بسم الله الرحمن الرحيم السلام عليكم ورحمة الله പ്രിയമുള്ളവരെ ഞാൻ ഇപ്പോൾ ഒരു ദിക്ർ പറയാം. നമുക്കൊക്കെ സുപരിചിതമായ ഒരു ദിക്ർ, നാം എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചൊല്ലേണ്ടതായ ഒരു ദിക്റാണ് ഞാൻ പറയുന്നത്. ഏതാ ദിക്ർ എന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. വലിയ മഹത്വമുള്ളൊരു ദിക്റാണത്. സുബഹ് നിസ്കാര ശേഷം 10 തവണ നമ്മൾ ആ ദിക്ർ പറയാറുണ്ട്. അതേപോലെ തന്നെ മഗ്രിബ് നിസ്കരിച്ച ഉടനെയും 10 പ്രാവശ്യം ഈ ദിക്ർ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ പറയുന്നൊരു ശീലം നമുക്കില്ലെങ്കിൽ നമ്മൾ ശീലം ഉണ്ടാക്കിയെടുക്കണം. മഗ്രിബ് നിസ്കരിച്ച ഉടൻ, സലാം വീട്ടിയ ഉടൻ തന്നെ നാം മറ്റ് ദിക്റുകളൊക്കെ ചൊല്ലുന്നതിന് മുമ്പ് ഈ ദിക്ർ ഒരു 10 തവണ ചൊല്ലണം. സുബഹിക്കും ഇതേ പ്രകാരം തന്നെ മറ്റു കാര്യങ്ങളൊക്കെ, മറ്റ് ദിക്റുകളൊക്കെ ചൊല്ലുന്നതിന് മുമ്പ് 10 തവണ നാം ഈ ദിക്ർ ചൊല്ലണം. അതിൻ്റെ മഹത്വം അറിഞ്ഞാൽ നമ്മൾ എന്തായിരുന്നാലും ചൊല്ലുകയും ചെയ്യും. 10 പ്രാവശ്യം സുബഹിക്ക് ശേഷവും 10 പ്രാവശ്യം മഗ്രിബിന് ശേഷവും ഈ ദിക്ർ ചൊല്ലുന്നതോടുകൂടി തന്നെ മറ്റൊരു ദിക്ർ കൂടി ചൊല്ലൽ സുന്നത്താണെന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ദിക്റും കൂടി നമ്മൾ കൊണ്ടുവരൽ വളരെ നല്ലതാണ്. അതേതാണ് ആ ദിക്ർ എന്നറിയോ? അല്ലാഹു മജ്റനീ മിനന്നാർ എന്നുള്ള ദിക്റാണ്. പടച്ചവനെ, നരകത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേന്നാ. അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ, പടച്ചോനെ നരകത്തിൽ എന്നെ നീ കടത്തല്ല, നരകത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേ. ഈ ദിക്ർ, ഈ ദിക്റിനോട് കൂടെ 10 പ്രാവശ്യം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ചൊല്ലുന്നതോടൊപ്പം തന്നെ അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ എന്നുള്ള ദിക്ർ 7 പ്രാവശ്യം നാം ചൊല്ലിയാൽ, മഗ്രിബിന് ശേഷവും സുബഹിക്ക് ശേഷവും ചൊല്ലിയാൽ നരകത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ മോചിപ്പിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു ഗുണം കൂടി ഇതിലുണ്ട്. അതും കൂടെ നമ്മൾ ചൊല്ലാൻ ശ്രദ്ധിക്കണം. അവിടെ ഒരു വിഷയം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, ചില ആളുകൾ കഴിഞ്ഞ തവണ ഒരാൾ ചൊല്ലുന്ന ഞാൻ കേൾക്കാനിടയായി, അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ എന്നതിന് പകരമായി അല്ലാഹുമ്മ ജഅൽനീ മിനന്നാർ എന്നായിപ്പോയി. കാരണം ഇതെന്താണ് ചൊല്ലുന്നതിനെ അറിയാതെ ചൊല്ലിപ്പോയതാണ്. അദ്ദേഹത്തിന് അർത്ഥം ഒന്നും അറിയില്ല. അല്ലാഹുമ്മ ജഅൽനീ മിനന്നാർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതിനെ നേരെ ഓപ്പോസിറ്റ് അർത്ഥമാണ്, എന്നെ നരകത്തിൽ ആക്ക് റബ്ബേ എന്നായിപ്പോവും. അപ്പോൾ അല്ലാഹുമ്മ അജ്ർനീ മിനന്നാറും അല്ലാഹുമ്മ ജഅൽനീ മിനന്നാറും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും ചൊല്ലുന്ന സമയത്ത് അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ, പടച്ചോനെ ആ നരകത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേ, എന്നെ മോചിപ്പിക്കണേ എന്ന അർത്ഥത്തിലുള്ള ആ ദിക്റാണ് നാം ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലാൻ നമ്മൾക്ക് ശ്രമിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഞാൻ ഈ ദിക്റിനെ പറഞ്ഞ കൂട്ടത്തിൽ സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, ഈ ഒരു ദിക്ർ മനുഷ്യന് 1 തവണ ചൊല്ലിയാൽ, കുറേ പ്രാവശ്യത്തിന് പറ്റിയല്ല, 1 തവണ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ, ഇസ്മാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു മനുഷ്യനെ, ഒരു അടിമയെ മോചിപ്പിച്ചാൽ ലഭിക്കുന്ന പ്രതിഫലം എത്രയാണോ അത്രയും പ്രതിഫലം അല്ലാഹു തആലവിന് കൊടുക്കുന്നു. ഇസ്മാൻ നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പര എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ അതിൽപ്പെടും, അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ആളുകളൊക്കെ അതിൽപ്പെടും. അതാണ് ഇസ്മാൻ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയാനുള്ള കാരണം. ഇസ്മാൻ നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു അടിമ വന്നു എന്ന് വിചാരിക്കുകയാണ്. ആ ഒരു അടിമ, അത് അത്രയും മഹത്വമുള്ള കുടുംബത്തിൽപ്പെട്ട ഒരടിമയെ ഒരു മനുഷ്യൻ മോചിപ്പിച്ചാൽ അവന് ലഭിക്കുന്ന പ്രതിഫലം എത്രയാണോ ആ പ്രതിഫലമാണ് അല്ലാഹു തആല അവന് കൊടുക്കുക. ഒരടിമയെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പ്രതിഫലമാണ്. അപ്പോൾ ഇസ്മാൻ നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരടിമയാണെങ്കിലോ അതിൻ്റെ മഹത്വം പറയും വേണ്ട, അത്രമാത്രം പ്രതിഫലം അല്ലാഹു തആല 1 തവണ ചൊല്ലിയാൽ കൊടുക്കും. എന്നിട്ട് അവിടെ നിർത്തിയില്ല, വീണ്ടും പറയുന്നു, 1 തവണ ഇങ്ങനെ അവൻ ചൊല്ലിയാൽ ഈ അടിമയെ മോചിപ്പിച്ച പ്രതിഫലം കിട്ടുന്നതോടുകൂടി തന്നെ 10 നന്മകൾ അല്ലാഹു തആല അവന് കൊടുക്കും. 10 നന്മ കൊടുക്കും, നോക്കണം. പിന്നെ പറഞ്ഞു 10 നന്മയിൽ നിർത്തിയോ? ഇല്ല, അവിടെയും നിർത്തിയിട്ടില്ല. 10 തിന്മ അല്ലാഹു തആല മായച്ചു കളയും. അവൻ ചെയ്തു പോയ 10 തിന്മകൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് അല്ലാഹു തആല മായച്ചു കളയും. എന്നിട്ടോ 10 പദവി ഉയർത്തി കൊടുക്കുകയും ചെയ്യും. ഇപ്പം 10 നന്മ കിട്ടും, 10 തിന്മ വയ്ക്കും, 10 പദവി അല്ലാഹു തആല അവൻ ഉയർത്തി കൊടുക്കുകയും ചെയ്യും. മാത്രമല്ല, രാവിലെയാണ് ഇവൻ ഈ ദിക്ർ ചൊല്ല 1 തവണ ചൊല്ലുന്നതെങ്കിൽ വൈകുന്നേരം വരെ പിശാചിൽ നിന്ന് അല്ലാഹു തആല അവന് കാവലും കൊടുക്കും.
നോക്കണേ, ഒരൊറ്റ ദിക്ര് നമ്മൾ ഒരു ദിവസം രാവിലെ ചൊല്ലിയാലുള്ള ഗുണത്തെ സംബന്ധിച്ചാണ് ഈ പറഞ്ഞത്. ആ ഹദീസ് തന്നെ കാണാം, നമ്മൾ വൈകുന്നേരമാണ് ഈ ദിക്ര് ചൊല്ലുന്നതെങ്കിൽ, ഈ പറഞ്ഞ ദിക്ര് വൈകുന്നേരമാണ് ഒരു തവണ ചൊല്ലുന്നതെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കിട്ടുന്നതോടൊപ്പം തന്നെ നേരെ വെളുക്കുവോളം പിശാചിൻ്റെ ശല്യം അവനുണ്ടാവൂല. ഓ, ഇത്ര മഹത്വമുള്ള ദിക്ര്! എന്നിട്ട് അതിൽ തന്നെ മഹാനായ അബൂദാവൂദ് തങ്ങൾ ഉദ്ധരിച്ച ഹദീസിൽ തന്നെ കാണാം, ഇതൊരു തവണ ചൊല്ലിയാൽ ഇങ്ങനെയാണെങ്കിൽ ദിവസം 10 തവണ ചൊല്ലിയാൽ ഈ പറഞ്ഞതിൻ്റെ ഒക്കെ 10 ഇരട്ടിയാണ് അള്ളാഹു തആല തരിക. അപ്പം അതുകൊണ്ടാണ് സുബി നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ മുഅ്മിനായ ഒരു മനുഷ്യൻ നിസ്കാരത്തിൽ സലാം വിട്ട് കഴിഞ്ഞ ഉടൻ തന്നെ ഈ ദിക്ര് 10 പ്രാവശ്യം ചൊല്ലണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം 10 പ്രാവശ്യം ചൊല്ലിയാൽ ഇത്രമാത്രം നന്മകൾ, അല്ലെ, 100 നന്മ ലഭിച്ചു, 100 തിന്മ മായ്ച്ചു, 100 പദവി കിട്ടി, പിശാചിൻ്റെ ശല്യം വൈകുന്നേരം വരെ ഉണ്ടാവില്ല. ഇനി മഗ്രിബിന് ശേഷം ഇങ്ങനെ ചൊല്ലിയാലോ നേരെ വെളുക്കുവോളം പിശാചിൻ്റെ ശല്യം ഉണ്ടാവില്ല, ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളോടും പറയാനുള്ളത്, ഇത്രയും മഹത്വമുള്ള ഈ ദിക്ര്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ര് നല്ലപോലെ മനസ്സിലിരുത്തി നമ്മൾ അങ്ങോട്ട് ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ല. വഹദഹു, അവൻ ഏകനാണ്. ലാ ശരീകലഹു, അവന് യാതൊരു പങ്കുകാരുമില്ല, ഒരു കൂട്ടുകാരൊന്നും അവനില്ല, ഒറ്റ അള്ളാഹു തന്നെ ഉള്ളൂ, അവന് കൂട്ടുകാരൊന്നുമില്ല. ലഹുൽ മുൽക്കു, അവനാണ് എല്ലാ അധികാരവും ഉള്ളത്, സർവാധികാരവും അവന് തന്നെ. വലുൽ ഹംദ്, സർവസ്തുതിയും അവന് തന്നെയാണ്. വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹു തആല എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് എന്ന നല്ല അർത്ഥമുള്ള ഒരു ദിക്റാണ്. ഇത് അർത്ഥം മനസ്സിൽ ചിന്തിക്കുകയും ഈ ദിക്ര് ദിവസം ഒരു 10 തവണ രാവിലെയും 10 തവണ വൈകുന്നേരവും ചെല്ലാൻ നാം തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖീമാരാവട്ടെ. നാം ചെയ്യുന്നതോടൊപ്പം ഈ കാര്യം, ഇത്തരം വിഷയങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള മനസ്സും അല്ലാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. അങ്ങനെ അവർ ചൊല്ലിയാൽ അതിൻ്റെ പ്രതിഫലവും കൂടി നമുക്ക് ധാരാളമായി വാങ്ങിക്കൂട്ടാം. നാളെ റബ്ബിൻ്റെ കോടതിയിൽ എത്തുമ്പോൾ ഒരു മനുഷ്യൻ്റെ തിരാസിൽ നന്മയുടെ ഭാഗത്താണ് തൂക്കം വർദ്ധിച്ചതെങ്കിൽ അവൻ തൃപ്തികരമായ ജീവിതത്തിലാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അവൻ ഹഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ, എന്നാലോ അവൻ്റെ തിരാസിന് കനം കുറഞ്ഞു പോയാൽ, നന്മ തിന്മകൾ ഏത് സ്ഥലത്ത് നന്മയുടെ ഭാഗം കനം കുറഞ്ഞു പോയാൽ, തിന്മക്കാണ് ധാരാളം കനം ഉള്ളതെങ്കിൽ, ഫഉമ്മുഹു ഹാവിയ, അവൻ്റെ സങ്കേതം ഹാവിയ ാണ്. വമാ അദ്രാക മാഹിയ, പരിശുദ്ധ ഖുർആൻ തന്നെ ചോദിച്ചു എന്താണ് ഹാവിയ എന്നറിയോ? ഹാവിയയിലാണെന്ന് പറഞ്ഞാൽ എന്താണ് ഹാവിയ? വമാ അദ്രാക മാഹിയ, എന്താണ് ഹാവിയ എന്ന് പറഞ്ഞാൽ, നാറുൻ ഹമിയ, അത് ചുട്ടുപൊള്ളുന്ന നരക തീയാണ്, വളരെ ചൂടുള്ള തീയാണ്. അതാണ് അവൻ്റെ കേന്ദ്രമായി വരിക. അള്ളാഹു തആല കാത്തു രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. അതുകൊണ്ട് നന്മയുടെ ത്രാസിൽ ധാരാളം നന്മകൾ വരുന്ന ഇത്തരം ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമ്മളൊക്കെ പ്രത്യേകമായി തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീം.